ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സ്പീച്ച് തെറപ്പി കേരള. അപ്പോ നമുക്ക് ഇന്ന് കുഞ്ഞുണ്ണിയുടെ ഒരു കുട്ടി ആക്ടിവിറ്റി കാണാം. ആക്ടിവിറ്റി കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, ലെറ്റ്സ് വാച്ച്. കര കര കൊളം കൊളം കര കര കൊളം കര കൊളം കര കര കൊളം. ഇനി സ്പീഡിൽ വേണം കേട്ടോ. കൊളം കര. ഓക്കെ, ഇനി നമുക്ക് ഇതിന് ഓക്കെ, ഇനി കുഞ്ഞിനെ നിൽക്കൂ. ഇനി നമുക്ക് ഇന്നും ഔട്ടും. ഓക്കെ, ഇന്ന് പറഞ്ഞ അകത്തേക്ക്, ഔട്ട് എന്ന് പറഞ്ഞ ഔട്ട് പറഞ്ഞ. ഓക്കെ, ഇൻ ഔട്ട് ഔട്ട് out in out. ഇനി സ്പീഡിൽ ചെയ്യണം കേട്ടോ. ഇൻ ഔട്ട് ഔട്ട്. പോയി. സ്പീഡിൽ ചെയ്താ ശ്രദ്ധിച്ച് ചെയ്താ കേട്ടോ. ഇൻ വരയിൽ ചവിട്ടരുത്. ഇൻ എല്ലാവരും ആക്ടിവിറ്റി കണ്ടിട്ടുണ്ടാവും അല്ലെ. ഈ ആക്ടിവിറ്റി നമ്മൾ എല്ലാവരും കുട്ടിക്കാലത്ത് കളിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും നിലവിൽ എല്ലാവരും ചിലപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റി ആയിരിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി. പക്ഷേ ഈ ഒരു ആക്ടിവിറ്റിയിൽ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് വരുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതേ പ്രിൻസിപ്പിൾ യൂസ് ചെയ്ത് ഓടി വരൂ. ഐസ്ക്രീമിന്റെ അടുത്ത് വന്ന് നോക്കൂ, ഐസ്ക്രീമിന്റെ ബാക്കിൽ. ഓക്കെ, നീ കുഞ്ഞിനി, അല്ല എന്തൊക്കെ ചിത്രം ഉള്ളത്? ഐസ്ക്രീമും പാലും. ഓക്കെ, പാലിന് കുഞ്ഞിനെ തണുപ്പാണോ ചൂടാണോ ഉണ്ടാവാറ? ചൂട്. താഴെ ഐസ്ക്രീമിനോ? തണുപ്പ്. ഓക്കെ, അപ്പൊ ഇനി അമ്മ തണുപ്പ് എന്ന് പറയുമ്പോ ഐസ്ക്രീമിന്റെ അടുത്തേക്ക് ചാടണം. ഓക്കെ, ചൂട് എന്ന് പറയുമ്പോ പാലിന്റെ അടുത്തേക്കും ചാടണം, കപ്പിന്റെ അടുത്തേക്ക്. ഓക്കെ, ചൂട് തണുപ്പ് ചൂട് ചൂട് തണുപ്പ് ചൂട്. വെരി ഗുഡ്. അപ്പൊ ഇനി കുഞ്ഞുണി, നമ്മൾ ചൂടിന് എന്താ, ഇനി കുഞ്ഞുണി ബാക്കിക്ക് നിന്നോളൂ, നമ്മൾ ചൂടിന് എന്താ പറയാന്നറിയോ ഇംഗ്ലീഷില്? ഹോട്ട്. എന്താ പറയാ? എച്ച് ഒ ടി ഹോട്ടൽ അല്ല, എച്ച് ഒ ടി ഹോട്ട്. ആ, അപ്പൊ തണുപ്പിന് എന്താ പറയാന്നറിയോ? കൂൾ. സി ഒ ഒ എൽ കൂൾ. നമുക്ക് എഴുതി വെക്കാം അല്ലേ. പെണ്ണോ? അതെന്തിനാ? ആഹാ, ഓക്കെ, നമുക്ക് ഇനി നമുക്കത് എഴുതാം കേട്ടോ. ഓക്കെ, ഇപ്പൊ അമ്മ എഴുതിയിട്ടുണ്ട് കേട്ടോ. ചൂടിന്റെ അവിടെ എന്താ എഴുതിയിട്ടില്ല? വായിക്കൂ. ആ, എന്താ സ്പെല്ലിംഗ്? ഓക്കെ, തണുപ്പിന്റെ അവിടെ എന്താ എഴുതിയിട്ടില്ല? ഓക്കെ, അപ്പൊ ഇനി അമ്മ ഹോട്ട് എന്ന് പറയുമ്പോ ചൂടിലേക്ക് ചാടണം, കൂൾ എന്ന് പറയുമ്പോ തണുപ്പിലേക്ക് ചാടണം കേട്ടോ. കൂൾ ഹോട്ട് കൂൾ ഹോട്ട് കൂൾ ഹോട്ട്. വെരി ഗുഡ്.